ഹൈന്ദവ സമൂഹത്തിന് വളരെ സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ് ഇന്ന് ദേശീയ തലത്തിൽ നിന്ന് വരുന്ന മറ്റൊന്ന്. അതായത് വേറൊന്നുമല്ല, കർണാടകത്തിനും ഉത്തരാഖണ്ഡിനും പിന്നാലെ സംസ്ഥാന സർക്കാരുകളിലും ദേവസ്വം ബോർഡുകൾ ക്ഷേത്രഭരണം വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുന്നു എന്നുള്ള ഒരു പുതിയ വാർത്ത തന്നെയാണ്. മധ്യപ്രദേശിലെ സർക്കാർ ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പറഞ്ഞത് ക്ഷേത്രങ്ങളുടെ ഭരണം നടത്തേണ്ടത് കളക്ടർമാരോ സർക്കാരോ അല്ല, വിശ്വാസികൾക്കാണ്. ഇനി മുതൽ ക്ഷേത്രകാര്യങ്ങൾ സർക്കാർ ഇടപെടില്ല എന്നും വിശ്വാസികൾ തന്നെ അത് നോക്കി നടത്തട്ടെ എന്നും ശിവരാജ് സിംഗ് ചൌഹാൻ പറയുമ്പോൾ, 2019 പാർലമെന്റിൽ വന്ന ഈ ദേവസ്വം ബോർഡുകൾ വേണ്ട എന്നുള്ള ഒരു ബില്ല്, ആ അമെൻമെന്റ് ആയ ആ ബില്ല് വീണ്ടും ചർച്ചയിലേക്ക് സജീവമായി വരുമ്പോൾ ഒരുപക്ഷെ സമീപകാലത്ത് തന്നെ രാജ്യം മുഴുവൻ ദേവസ്വം ബോർഡുകൾ ഇല്ലാതാകുന്നതിന് മുൻപ് തന്നെ കർണാടകവും ഉത്തരാഖണ്ഡിന്റെ വഴിയിലൂടെ മധ്യപ്രദേശ് സഞ്ചരിക്കുന്നു. കഴിഞ്ഞ ദിവസം ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ ഭരണവും വിശ്വാസികൾക്ക് വിട്ടുനൽകിക്കൊണ്ട് ശിവരാജ് സിംഗ് ചൌഹാനും ഒരുപടി മുൻപേ നടന്നു തുടങ്ങിയിരിക്കുന്നു. ഏതായാലും ദേവസ്വം ബോർഡുകൾക്ക് ഇനി ഈ രാജ്യത്ത് എത്രത്തോളം ആയുസ്സുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങൾ. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം ദേവസ്വം ബോർഡിന്റെ ആ ഒരു അപ്രമാദിത്യം അവസാനിപ്പിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളെല്ലാം ഭക്തർക്ക് നൽകുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. കർണാടകത്തിലാണ് തുടക്കം കുറിച്ചത്, പിന്നീട് ഉത്തരാഖണ്ഡിൽ നാമത് കണ്ടെങ്കിൽ ഇപ്പോഴുതാ മധ്യപ്രദേശിൽ, യു പിയും ആസാമും ഉടൻ തന്നെ അങ്ങനെ ഭക്തർക്ക് ഇത് കൈമാറുമെന്ന് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.